ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് വളരെ എളുപ്പത്തിൽ നല്ല യമ്മിയായ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്വീറ്റ്സ് ഉണ്ടാക്കിയാലോ, ഒരു ദീപാവലി സ്പെഷ്യൽ മാലാഡു. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ 2 കപ്പ് പൊട്ടുകടലയില്ലേ, അതാണിത്. അപ്പോൾ 2 കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ 1/2 കപ്പ് കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഏലക്കാപ്പൊടിയാണ്. അപ്പോൾ ഏലക്ക പൊടിച്ച് വെച്ചതാണ് കേട്ടോ അത്. പിന്നെ നെയ്യ് വേണം. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് കൂടെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ഈ പൊട്ട് കടല നല്ല നൈസായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഒട്ടും തരിയില്ലാതെ തന്നെ പൊട്ടുകടല നല്ല പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് സെയിം ജാറിൽ നമുക്ക് ഈ പഞ്ചസാര കൂടെ ഒന്ന് പൊടിക്കണം. ഈ പഞ്ചസാര പൊടിക്കണതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഏലക്കായ ഇട്ട് പൊടിക്കാം കേട്ടോ. ഇപ്പോൾ ഓൾറെഡി എൻ്റെ കയ്യിൽ പൊടിച്ച ഏലക്കായയാണ് ഉള്ളത്. എന്നാലും ഞാൻ അതിൽ നിന്ന് ഒരു 1/2 ടീസ്പൂൺ ഏലക്ക ഈ പഞ്ചസാരയിൽ ഇട്ട് പൊടിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും തരിതരിയായിട്ടുണ്ടെങ്കിൽ അത് നന്നായി പൊടിഞ്ഞ് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഏലക്ക ഫുള്ളായിട്ടാണ് ഇടുന്നതെങ്കിൽ ഒരു 8 or 10 ഏലക്കായ ഈ പഞ്ചസാരയുടെ കൂട്ടത്തിൽ ഇട്ട് പൊടിച്ചാൽ നന്നായി പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അങ്ങനെ പൊടിച്ച പഞ്ചസാരയും ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനൊരു നുള്ളു ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം എല്ലാം കൂടെ നന്നായി മിക്സ് ആക്കാം. അപ്പോൾ പൊട്ടുകടല പൊടിച്ചതും പഞ്ചസാരയൊക്കെ നല്ല പോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് 1 കപ്പ് നെയ്യൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അണ്ടിപ്പരിപ്പ് ഇത്രയ്ക്കൊന്നും വേണമെന്നില്ല കേട്ടോ, 1/4 കപ്പ് ആയാലും മതി. ഇത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കരിയാതെ ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനിടയ്ക്ക് ഈ പൊടിച്ച് വെച്ചതൊക്കെ ഞാനൊരു സ്റ്റീൽ ബൗളിലേക്ക് മാറ്റണുണ്ട് കേട്ടോ. കാരണം ചൂടോട് കൂടെയാണ് നമ്മൾ ഇതിലേക്ക് നെയ്യ് ഒഴിക്കാൻ പോണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ബൗളിലേക്ക് മാറ്റിയത്. ഇപ്പോൾ ഇവിടെ അണ്ടിപ്പരിപ്പ് നല്ലപോലെ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ അണ്ടിപ്പരിപ്പും നെയ്യും എല്ലായിടത്തും എത്തത്തക്ക രീതിയിൽ വിസ്ക് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മിക്സ് ആക്കുന്നതെങ്കിൽ പെട്ടെന്ന് നമുക്ക് മിക്സാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ലപോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിൻ്റെ ഒരു പരുവെന്ന് പറഞ്ഞാൽ നമ്മൾ പുട്ടിന് പൊടി നനയ്ക്കില്ലേ, അതേപോലെയാണ്. അപ്പോൾ നമുക്ക് നെയ്യ് തികയാതെ വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും കുറച്ചുകൂടെ നെയ്യ് ചൂടാക്കി ഒഴിച്ചാൽ മതി. ഞാൻ 1 കപ്പ് നെയ്യാണ് എടുത്തത്. അത് ഇതിൽ കറക്റ്റ് പാകമായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ പഞ്ചസാര നമുക്ക് ഇത് അത്യാവശ്യം മധുരം ഉണ്ടാവും. ഇനി കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കൂട്ടുകയോ അല്ലെങ്കിൽ ഇതിലും കുറയണമെന്നുണ്ടെങ്കിൽ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇത് അത്യാവശ്യം നല്ല മധുരം ഉണ്ട്. അപ്പോൾ ഇത്രയ്ക്ക് മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര പൊടിച്ചതെടുത്താൽ മതിയാവും. നന്നായി മിക്സാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിന് സഹിക്കാൻ പറ്റുന്ന ചൂടോടുകൂടെ തന്നെ നമുക്ക് ഓരോ ബാളുകളായിട്ട് ഉരുട്ടിയെടുക്കാം. നോർത്ത് ഇന്ത്യയിൽ ദീപാവലിക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു സ്വീറ്റ്സ് റെസിപ്പിയാണ് കേട്ടോ ഈ മാലാഡു. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഈ ചൂടുള്ള നെയ്യ് നമ്മളിതിലേക്ക് ഒഴിക്കുന്നത് കൊണ്ട് തന്നെ പൊട്ടുകടല നെയ്യിൽ റോസ്റ്റ് ചെയ്ത പോലെയുള്ള ഒരു സ്മെല്ലും ആ നെയ്യിൻ്റെയും ഒക്കെ കൂടെ മിക്സായിട്ട് നല്ല ഫ്ലേവർ ഉള്ള ഒരു സ്വീറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ദീപാവലി. താങ്ക് യു ഫോർ വാച്ചിങ്.